ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും GK ചേംബറിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷർമിള ദേവി. ഇന്ന് സൗരയൂഥത്തിൻ്റെ സെക്കൻഡ് പാർട്ടായി ഉൾപ്പെടുത്തിയിട്ടുള്ളത് പ്രധാനപ്പെട്ട ജ്യോതിശാസ്ത്ര ശാഖകളെ കുറിച്ചാണ്. പ്രപഞ്ചത്തിൻ്റെ ഘടനയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് കോസ്മോളജി എന്ന പേരിലാണ്. എന്നാൽ കോസ്മോഗണി എന്നറിയപ്പെടുന്നത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പഠനമാണ്. കോസ്മോളജി പ്രപഞ്ചഘടന, കോസ്മോഗണി പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി. ഇനി ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും എന്താണെന്ന് നോക്കാം. ആസ്ട്രോണമിക്കാണ് ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. ഈ ജ്യോതിശാസ്ത്രം എന്ന് പറഞ്ഞാൽ ആകാശഗോളങ്ങളെയും പ്രതിഭാസങ്ങളെയും കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിനാണ് ജ്യോതിശാസ്ത്രം അല്ലെങ്കിൽ ആസ്ട്രോണമി എന്ന് പറയുന്നത്. ഇനി ജ്യോതിഷത്തിന് പറയുന്നത് ആസ്ട്രോളജി എന്നാണ്. ആസ്ട്രോളജി എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളും മനുഷ്യജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന വിശ്വാസത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് ആസ്ട്രോളജി അല്ലെങ്കിൽ ജ്യോതിഷം എന്ന് പറയുന്നത്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മനുഷ്യജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന വിശ്വാസത്തെക്കുറിച്ചുള്ള പഠനമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. എന്നാൽ ആസ്ട്രോനോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ബഹിരാകാശ പേടകങ്ങളെ കുറിച്ചുള്ള പഠനത്തിനാണ് ആസ്ട്രോനോട്ടിക്സ് എന്ന് പറയുന്നത്. ആസ്ട്രോനോട്ടിക്സ് ബഹിരാകാശത്തേക്ക് പോകുന്ന വാഹനങ്ങളെ കുറിച്ചുള്ള പഠനത്തിനാണ് ആസ്ട്രോനോട്ടിക്സ് എന്ന് പറയുന്നത്. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിക്ക് പറയുന്നത് ആസ്ട്രോനട്ട് എന്നാണ്. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികൾ അറിയപ്പെടുന്നത് ആസ്ട്രോനട്ട് എന്ന പേരിലാണ്. റഷ്യൻ ബഹിരാകാശ സഞ്ചാരി അറിയപ്പെടുന്നത് കോസ്മോനട്ട് എന്ന പേരിലാണ്. നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിക്ക് ഒരു പേരുണ്ട്, അതറിയപ്പെടുന്നത് വ്യോമനട്ട് എന്ന പേരിലാണ്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ പറയുന്നത് വ്യോമനട്ട് എന്നാണ്. എന്നാൽ ചൈനീസ് ബഹിരാകാശ സഞ്ചാരികളെ പറയുന്നത് തായ്ക്കോനട്ട് എന്ന പേരിലാണ്. ഫ്രാൻസിൽ നിന്നുള്ള ബഹിരാകാശ സഞ്ചാരിക്ക് പറയുന്നത് സ്ലേഷ്യോനട്ട് എന്ന പേരിലാണ്. സ്ലേഷ്യോനട്ട്. ഒരിക്കൽ കൂടെ പറയാം. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികൾ ആസ്ട്രോനട്ട് എന്നറിയപ്പെടുന്നു. റഷ്യൻ ബഹിരാകാശ സഞ്ചാരി കോസ്മോനട്ട്, ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി വ്യോമനട്ട്, ചൈനീസ് ബഹിരാകാശ സഞ്ചാരി തായ്ക്കോനട്ട്, ഫ്രാൻസ് ബഹിരാകാശ സഞ്ചാരി സ്ലേഷ്യോനട്ട്. ആസ്ട്രോനോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ബഹിരാകാശ പേടകങ്ങളെ കുറിച്ചുള്ള പഠനമാണെന്ന് പറഞ്ഞു. ആസ്ട്രോഫിസിക്സ് എന്ന് പറയുന്നത് ആകാശ വസ്തുക്കളുടെ രാസഘടന, ഭൗതിക ഗുണങ്ങൾ ഇവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയ്ക്കാണ് ആസ്ട്രോഫിസിക്സ് എന്ന് പറയുന്നത്. ഭൗമാന്തരീക്ഷത്തിനും അപ്പുറമുള്ള ജീവനെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന ശാസ്ത്രശാഖയ്ക്കാണ് എക്സോബയോളജി എന്ന് പറയുന്നത്. ഇപ്പോൾ ഭൗമാന്തരീക്ഷത്തിനും പുറത്തുള്ള ജീവനെക്കുറിച്ചുള്ള അന്വേഷണമാണ് എക്സോബയോളജി എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇതുവരെ തിരിച്ചറിയപ്പെട്ടിട്ടില്ലാത്ത പറക്കാൻ കഴിവുള്ള വസ്തുക്കളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഉഫോളജി എന്ന പേരിലാണ്. അപ്പോൾ ഉഫോളജി എന്ന് പറയുന്നത് തിരിച്ചറിയപ്പെട്ടിട്ടില്ലാത്ത പറക്കാൻ കഴിവുള്ള വസ്തുക്കളെ പറ്റിയുള്ള പഠനത്തിനാണ്. ഇനി സൂര്യനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഹീലിയോളജി എന്നാണെന്ന് ഞാൻ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സെലനോളജി എന്ന പേരിലാണ്. സൂര്യനെ കുറിച്ചുള്ള പഠനം ഹീലിയോളജി എന്ന് പറയുമ്പോൾ ചന്ദ്രനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സെലനോളജി എന്ന പേരിലാണ്. ക്ലാസ്സുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.